ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്ലവർ പോട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി ആദ്യം ബോൺലെസ് ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു പാൻ ചൂടാക്കുക. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായാൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ശേഷം ഈ സെയിം പാനിൽ തന്നെ ഫില്ലിങ്ങും തയ്യാറാക്കാം. ഇതിനു വേണ്ടി ആദ്യം 2 പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ആഡ് ചെയ്യുക. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലവർ പോട്ടിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. ഫില്ലിംഗ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ മാവ് കുഴച്ചെടുത്താൽ മതി. ഈ സൈസ് ബോളാക്കി പരത്തിയെടുത്താൽ മതി. ഞാനിവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. പരത്തി വെച്ച മാവ് ഇതുപോലെ ചെയ്തെടുത്താൽ മതി.
ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഫ്രൈ ആയാൽ ഫോർക്ക് ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചോ ഒന്ന് ഗ്ലാസ്സിൽ നിന്ന് വിടിയിച്ചാൽ മതി. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഓരോ പോട്ടിലും മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചട്നിയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഞാനിവിടെ എടുത്തത്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.